വെൽക്കം ടു റോഷ്നീസ് വേൾഡ്. ഞാൻ ഇന്നിവിടെ ഈവനിങ് സ്നാക്സ് ആയ ചിക്കൻ മുർത്തമ്പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിന് ആദ്യത്തെ കപ്പ് ഇട്ട് കൊടുക്കാം, ഇനി 1 കപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പഞ്ചസാര. ഇനി 1 മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മെൽറ്റ് ചെയ്ത ബട്ടറാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് മെൽറ്റാക്കി എടുക്കാൻ നോക്കാം, എന്നിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് അന്ന് കൈവച്ച് മിക്സ് ചെയ്യണം ആദ്യം. അപ്പോൾ ഒന്ന് കൈവച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാൻ നോക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ മുട്ടയും ഉപ്പും പഞ്ചസാരയും ഒക്കെ ഈ മൈദയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ആദ്യം കൈ വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ ഞാൻ ഇതിൽ സാൾട്ടഡ് ബട്ടറാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ അൺസാൾട്ടഡ് ബട്ടർ ഉപയോഗിക്കുന്നതെങ്കിൽ ഉപ്പ് കുറച്ച് കൂട്ടിയിടാം. അപ്പോൾ സാൾട്ടഡ് ബട്ടറാണെങ്കിൽ ഉപ്പ് കുറച്ചും ഇടാൻ നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായും കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പാല് ചേർത്ത് വേണം ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഡോ തയ്യാറാക്കാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് നമ്മളിത് ഈ കൈയുടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മൾ പൊറോട്ടൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കില്ലേ, നല്ല സോഫ്റ്റായിട്ട് വരണം ഈ ഡോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ട് ഞാനിതൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഡോ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതെങ്ങനെ ആക്കുമ്പോൾ കുഴിഞ്ഞ് പോകണം, അതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയില് തടവിക്കൊടുക്കാം. എന്നിട്ട് ഇതൊന്നൊരു 30 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ചും കൂടെ ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് നെയ്യൊന്ന് ഇങ്ങനെ മുകളിലേക്കൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു 1/2 അവർ ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനിടാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓയിൽ ഇതിൻ്റെ മുകളിലൊന്നും ഇങ്ങനെ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 1/2 അവർ റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു 250 ഗ്രാം ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും മഞ്ഞളും മാത്രം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റോളം ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു ഫുഡ് പ്രോസസ്സറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാനിത് കീമയുടെ പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിത് നിർത്താം. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചിക്കൻ മുർത്തപ്പേക്കുള്ള ഡോ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ 1/2 അവറായി. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഉരുളയാക്കിയിട്ട് നമ്മളിപ്പോൾ പൊറോട്ടൊക്കെ ഉരുട്ടി വെക്കില്ലേ, പൊറോട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുട്ടി വെക്കുന്ന പോലെ ഇതിന് നമുക്ക് ഒന്ന് ഉരുട്ടി വെക്കാം. എന്നിട്ട് അതും 1/2 മണിക്കൂർ നമുക്കങ്ങനെ വെക്കാം. നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. കുറച്ച് നല്ല വലിപ്പത്തിൽ തന്നെ എടുക്കാൻ നോക്കാം, കാരണം ഫില്ലിങ് ചെയ്യുമ്പോൾ നമുക്കിത് മടക്കിയെടുക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ കുറച്ചൊരു വലിപ്പത്തിൽ തന്നെ എടുക്കാൻ നോക്കാം. ഓരോ ഉരുളി ഓരോ കുറച്ച് വലിപ്പത്തിലാക്കിയിട്ട് എടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ പൊറോട്ടക്കൊക്കെ ഉരുട്ടി വെക്കില്ലേ, അതേപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കയ്യിൽ ഓയിലാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്നിങ്ങനെ ആക്കി കൊടുക്കാം. ഓരോ ഉരുളയുടെ മുകളിലേക്കും നമുക്കിങ്ങനെ ഉരുട്ടിയിട്ട് അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടെ 1/2 അവർ കൂടെ നമുക്കിതൊന്ന് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നമുക്കിനി ചിക്കൻ മുർത്തപ്പേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഉള്ളി ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ഉള്ളി ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റാം. അപ്പോൾ നമുക്ക് ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഞാൻ ഒരു കാരറ്റ് നന്നായിട്ട് ഇത് കണ്ടോ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ നോക്കാം, നല്ല പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കാരറ്റ് ഉണ്ട്. അപ്പോൾ കാരറ്റിന് പകരം നമുക്ക് കോളിഫ്ലവർ പിന്നെ കാപ്സിക്കം ഇതൊക്കെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പം കാരറ്റാണ് എടുത്തത്. നിങ്ങൾക്ക് കാരറ്റിന് പകരം കോളിഫ്ലവറോ കാപ്സിക്കോ ചേർത്ത് കൊടുക്കാം. ഈ സ്നാക്സ് ഒരു മലേഷ്യൻ സിംഗപ്പൂർ ഫുഡാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ചിക്കൻ മുർത്തബാത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 4-5 അല്ലി വെളുത്തുള്ളി കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാൻ ഈ സമയത്ത് ഒന്ന് ഉപ്പ് നോക്കാൻ, എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഒന്നുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറിയിട്ട് വേണം നമുക്ക് ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ഈ സമയത്ത് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ഇതിൽ കിടക്കുമ്പോഴേക്ക് ഒന്ന് വെന്ത് വരും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവും. അതും നമ്മൾ ചിക്കൻ നന്നായിട്ട് ക്രഷ് ചെയ്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടി. നമുക്കൊരു 5 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇടക്കിടക്ക് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. കാരണം ചിക്കന് നമ്മളിങ്ങനെ ക്രഷ് ചെയ്തതുകൊണ്ട് ചിലപ്പം കൂടി പിടിച്ച് അതിങ്ങനെ കട്ട കെട്ടാൻ വഴിയുണ്ട്. അപ്പോൾ അത് കട്ട കെട്ടാതെ അതിങ്ങനെ ഉടച്ചുടച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. നമ്മൾ ഏകദേശം ഒരു കീമയുടെ പരുവത്തിലായിരിക്കണം. നമ്മൾ മട്ടൻ കീമയൊക്കെ ഇല്ലേ, ആ ഒരു കീമയുടെ പരുവത്തിലായിരിക്കണം ചിക്കൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഈ സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇത് ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്, ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ചുകൂടി ഇതിലുള്ള വെള്ളം, ചിക്കനുള്ള വെള്ളം ഇറങ്ങിയത് ഒന്നുകൂടെ ഒന്ന് വറ്റണം. കാരണം അത് ചിക്കനുള്ള വെള്ളത്തോട് കൂടിയിട്ടാവുമ്പോൾ നമുക്ക് ഫില്ലിങ്സിന് ഫില്ല് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൂടെ ഒന്ന് വറ്റി വരട്ടെ. അപ്പം നന്നായിട്ട് ഇതിലുള്ള ചിക്കന് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെ അത് കട്ട കെട്ടാതെ അതിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പോൾ 5 മിനിറ്റിന് ശേഷം ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി, ചിക്കനുള്ള വെള്ളമൊക്കെ വറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ 2 മുട്ട ഞാൻ ഒരു ബൗളിലേക്ക് ഉടച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊരു ഫോർക്ക് വെച്ചോ വിസ്ക് വെച്ചോ ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കാം. നമുക്ക് ഈ ചിക്കൻ മുർത്തബാക്കിന്റെ ഫില്ലിങ്സ് ഈ 2 മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുട്ടയിലേക്ക് നമ്മുടെ ഈ ചിക്കൻ മുർത്തബാക്കിന്റെ ഫില്ലിങ്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ മുട്ട നന്നായിട്ട് ഇതിലേക്ക് ഈ ഫില്ലിങ്സിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ, അവർ നമ്മൾ ഈ മുട്ട നമ്മൾ ഡോ പരത്തിയെടുക്കൂലേ ഈ ഫില്ലിങ്സിൻ്റെ സമയത്ത്, അന്നേരം അതിലേക്കാണ് ഈ ഫില്ലിങ്സ് വെച്ച് അതിലേക്കാണ് ഈ മുട്ട ഒഴിച്ചു കൊടുക്കുക. പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് പിന്നെ എന്താ പറയുക, നല്ല കംഫർട്ടബിളായിട്ട് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അതങ്ങോട്ട് ഒലിച്ചു പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്തപ്പോൾ കുറച്ചുകൂടെ എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കണം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഡോ നന്നായിട്ട്
ഒരു ഹാഫ് ആൻ അവർ ആകുമ്പോഴേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഏകദേശം ഇത് ഒരു വൺ അവറായി, കാരണം നേരത്തെ ഒന്ന് കുഴച്ച് ഡോ തയ്യാറാക്കി വെച്ചിട്ട് ഹാഫ് ആൻ അവർ വെച്ചു, പിന്നെ ഉരുട്ടിയിട്ട് ഹാഫ് ആൻ അവർ വെച്ചു, അങ്ങനെ വൺ അവർ അവിടെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി നമ്മൾ പൊറോട്ടക്കൊക്കെ ഇങ്ങനെ പരത്തിയെടുക്കില്ലേ, അതേപോലെ നമുക്ക് കൈവച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. അപ്പം നമുക്കിതൊന്ന് നെയ്സാക്കിയിട്ടൊന്ന് നമ്മൾ പൊറോട്ടക്കൊക്കെ കൈകൊണ്ടിങ്ങനെ ഇങ്ങനെ ചെയ്യില്ലേ, അതേപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. കൂടുതൽ അങ്ങോട്ട് നെയ്സായി പോവണ്ട, കാരണം ചിലപ്പോൾ ഫില്ലിംഗ് അത് പുറത്തേക്ക് വരും. എന്നാലും കൂടുതലായിട്ട് തടിയും പാടില്ല. തടിയാവുമ്പോൾ നമ്മൾ ആ ഇത് ഫില്ലിങ്സ് ഒക്കെ വെച്ച് കഴിയുമ്പോഴേക്ക് ആ ഒരു സ്ട്രക്ചർ കിട്ടത്തില്ല. നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, മാവ് തടി കൂടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് എൻഡിംഗ് ഒക്കെ നന്നായിട്ട് കഴിയുന്നത് നൈസാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. സെൻറ്റർ ഭാഗത്ത് സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ശ്രദ്ധിക്കാം, ഇത് നമുക്ക് എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു സ്ക്വയർ ഷേപ്പ് വെച്ചില്ലേ, ആ ഒരു വലിപ്പത്തിലാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ തവയുടെ വലിപ്പം അനുസരിച്ചിട്ട് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ തവയുടെ വലിപ്പം എങ്ങനെയായിരിക്കുന്നോ അതുപോലെ കണക്കാക്കി എടുക്കാൻ നോക്കാം. ഇപ്പം ഞാൻ എൻ്റെ തവയുടെ കണക്കാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം എഡ്ജൊന്ന് നമുക്ക് കത്തി വെച്ച് ഒന്നിങ്ങനെ ചെറുതാക്കി എടുക്കാം. ഇതിപ്പം കുറച്ചൊരു വലിപ്പം കൂടുതലാണെന്ന് ഞാൻ പരത്തി വന്നപ്പോൾ, അപ്പോൾ ഒന്ന് ചെറുതായിട്ട് പീസ് അതിൽ നിന്ന് കിട്ടി. ഇനി ഈ ഭാഗം നമുക്ക് പതുക്കെ ഇങ്ങ് പൊക്കിയെടുക്കാം. പതുക്കെ പൊക്കി ഇവിടെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഈ സൈഡും കൂടെ നമുക്ക് ഇങ്ങോട്ടേക്ക് എടുക്കാം. ഇതും കൂടെ ഇങ്ങനെ എടുത്ത് ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ എൻ്റെ കൈകൊണ്ട് ഒന്നുകൂടെ പരത്തി കൊടുക്കാം, കാരണം തടി കൂടുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ കഴിയുന്നതും നമുക്ക് എത്ര അത് നൈസാക്കാൻ പറ്റുമോ ഇവിടെ അത്രയൊന്നെ നൈസാക്കി കൊടുക്കുക, കാരണം ഇവിടെ ഇപ്പം ഏകദേശം ഫോൾഡ് ആയല്ലോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ എൻഡങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് എടുത്ത് അതിനെ ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതേ കണക്ക് ഇതിനെയും കൂടെ ഇങ്ങോട്ടേക്ക് എടുത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗം നമുക്ക് കത്തിവെച്ച് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പതുക്കെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കാം. എന്നിട്ട് കൈൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട നമുക്ക് ഈ മുർത്തബാവിൻ്റെ ചിക്കൻ മുർത്തബയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ചൂടായ തവയിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് താഴ്ത്തി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. മുട്ടൻ്റെ ഇതില്ലേ, മുട്ട അടിച്ച് വെച്ച് ബീറ്റ് ചെയ്ത് വെച്ചത് ഇതിൻ്റെ മുകളിലും കൂടെ ഒന്ന് തടവി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം കണ്ടോ, ഈ സൈഡ് നന്നായിട്ട് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഭാഗം. ഇനി ആ ഭാഗം കൂടെ നമുക്കിതൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് ഹൈ ഫ്ലെയിം വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിടാം. നമുക്കിനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇത് ലോയിലിടാൻ, എന്നിട്ട് ഇതിൻ്റെ സൈഡൊന്ന് നമുക്കിങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് എഡ്ജൊക്കെ ഒന്ന് പോകണ്ടേ, അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ സൈഡ് ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. അതേപോലെ മുകൾ ഭാഗവും നമുക്ക് എങ്ങനെയാണ് നമ്മളെ കംഫർട്ടബിൾ അതുപോലെ സൈഡൊക്കെ എഡ്ജൊക്കെ ഒന്നിങ്ങനെ വേവിച്ച് വേവിച്ചെടുക്കാം. ഈ ചിക്കൻ മുർത്തബാവ് നമ്മൾ സ്നാക്സ് ഐറ്റംസ് ആയിട്ട് മാത്രമല്ല, നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റിയ സാധനമാണ്. ഇപ്പം നമ്മുടെ ചിക്കൻ മുർത്തബ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സൈഡൊക്കെ എഡ്ജൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, ഇടക്കിടക്ക് ഒന്നിങ്ങനെ പിടിച്ചു കൊടുക്കുക. കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പോരാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന, ഇതിപ്പോൾ ഏകദേശം ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്, നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഇതിൽ നിന്നങ്ങ് മാറ്റിയെടുക്കാം.
അപ്പോൾ ഈ ചിക്കൻ മുട്ടബാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ബൈ.